ഹലോ, എല്ലാവർക്കും നിസാനാസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് പഴവും മുട്ടയും വെച്ചുള്ള ഒരു ഫ്രൈ ആണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. വൈകുന്നേരം 4 മണിക്കൊക്കെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി സ്നാക്സ് ആണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടും കാണണേ. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് നെയ്യിട്ട് കൊടുക്കാം. ബട്ടറിനേലും ഓയിലിനേലും ടേസ്റ്റ് നെയ്യ് വെച്ച് ചെയ്യുന്നതായിരിക്കും. ഇതിലേക്ക് കുറച്ച് കാഷ്യൂ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്തിരി കൂടെ ചേർത്ത് കൊടുക്കാം. കാഷ്യൂ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. തേങ്ങ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു 3-4 ടീസ്പൂണോളം ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം. തേങ്ങയൊക്കെ ഈ നെയ്യിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് മൂത്ത് കുറച്ചൊന്ന് ക്രിസ്പി ആവുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് 2 നേന്ത്രപ്പഴമാണ് ചേർത്ത് കൊടുക്കുന്നത്. മീഡിയം സൈസിലുള്ള പഴമായിരുന്നു. 2 എണ്ണം എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ നെയ്യിൽ കിടന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരണം. അത്യാവശ്യം പഴുത്ത പഴം തന്നെ എടുക്കണം, എങ്കിലേ നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് 1 ടീസ്പൂണോളം പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഓവറായിട്ട് ചേർക്കേണ്ട ആവശ്യമില്ല. പഴത്തിനും അത്യാവശ്യം മധുരമുള്ള പഴമായിരുന്നു. പഴത്തിൻ്റെ കളറൊക്കെ ഇതുപോലെ നല്ലതുപോലെ ചേഞ്ചായി പഴം നല്ലതുപോലെ വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 മുട്ട ചേർത്ത് കൊടുക്കാനുണ്ട്. 2 മുട്ടയിലേക്ക് 1 ടീസ്പൂൺ പഞ്ചസാരയും 2 ഏലക്കായും കൂടെ പൊടിച്ചിട്ട് നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുത്തതാണ്. മുട്ടയിൽ ഒരല്പം പഞ്ചസാര ചേർക്കണം, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് കിട്ടില്ല. 2 ഏലക്കായും ചേർക്കണം, അല്ലെങ്കിൽ ആ മുട്ടയുടെ ഒരു സ്മെല്ലുണ്ടാവും. ഇനി ഇത് പെട്ടെന്ന് ഇളക്കാതെ ഒന്ന് മൂടി വെച്ച് വേവിച്ചിട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്. ഇല്ലെങ്കിൽ മുട്ട തീരെ പൊടി പോലെ ആയിപ്പോവും. ഇപ്പം നമ്മൾ ഇളക്കി കഴിയുമ്പോഴത്തേക്കും കുറച്ചൊന്ന് വെന്ത് സെറ്റായതിന് ശേഷം നമുക്ക് ഇളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റോളം ഒന്ന് മൂടി വെച്ചാൽ മതി. ഒരുപാട് നേരം വെക്കരുത്. ഒത്തിരി നേരം വെച്ച് കഴിഞ്ഞാൽ അടിയിൽ പിടിക്കും. ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് തുറന്നിട്ട് നമുക്കിത് മുട്ടയും പഴവും കൂടെ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാനായിട്ട്. നമ്മൾ കായ്പോളയൊക്കെ കഴിക്കുന്നതിനേലും ടേസ്റ്റാണ് ഇങ്ങനെ ചെയ്ത് കഴിക്കാൻ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ടയുടെ സ്മെല്ലൊന്നും അറിയില്ല, ഏലക്കായൊക്കെ ചേർത്ത് വേവിച്ചെടുക്കുന്നത് കൊണ്ടിട്ട്. അപ്പോൾ എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിങ്ങനെ ഒരു 3-4 മിനിറ്റ് വെച്ച് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം, എങ്കിലേ മുട്ട നല്ലതുപോലെ വെന്ത് നല്ല ടേസ്റ്റിൽ കിട്ടുള്ളൂ. ഇപ്പോൾ ഇതാ പഴത്തിലേക്കൊക്കെ നല്ലതുപോലെ കൂട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി ഓഫ് ചെയ്യാം. അപ്പോൾ ഇവിടെ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു 4 മണി പലഹാരം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ഈ ചാനൽ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു എപ്പിസോഡിൽ നല്ലൊരു റെസിപ്പിയുമായി കാണാം. ഓക്കെ, ബൈ, താങ്ക് യു.